നമസ്കാരം ഫ്രണ്ട്സ്. അപ്പോൾ എനിക്കറിയാം ഒരുപാട് നാളായി ഞാനൊരു വീഡിയോ ചെയ്തിട്ട്. പക്ഷേ ഞാൻ കുറച്ച് തിരക്കായിപ്പോയി ഈ പറഞ്ഞ ഒരു രണ്ട് മാസം ഏകദേശം. അപ്പം ഇനി ഒരുപാട് വീഡിയോസ് ചെയ്യണം, അതിനായിട്ട് ഒരുപാട് കണ്ടൻ്റ് ഉണ്ട്. ഇപ്പം ഞാൻ ഒരു വലിയൊരു സർപ്രൈസായിട്ടാണ് നിങ്ങളുടെ അടുത്ത് അടുത്ത വീഡിയോയിൽ വരാൻ പോകുന്നത്. അപ്പം ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് എനിക്ക് കഴിഞ്ഞ ഇന്നലെ മുതൽ, അതായത് നമ്മളുടെ ഇന്നലത്തെ ബഡ്ജറ്റ് അവതരിപ്പിച്ച തൊട്ട് ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലും നിരന്തരമായിട്ട് ആൾക്കാർ ചോദിക്കുന്ന ഒരൊറ്റ ചോദ്യമേ ഉള്ളൂ. ബൈ നമ്മുടെ പഴയ വണ്ടികൾ നിർത്തലാക്കുമോ, ടു സ്ട്രോക്ക് ബാൻ ചെയ്യുമോ, നമ്മൾ വണ്ടി കൊടുക്കണോ, വണ്ടി വെച്ചേക്കണോ, എന്താ ചെയ്യേണ്ടതെന്നുള്ള കാര്യം ആൾക്കാർക്ക് അറിയത്തില്ല. അപ്പോൾ അതൊരു വലിയൊരു കൺഫ്യൂഷനായിട്ടിരിക്കുകയാണ്. അപ്പോൾ അത് കാരണം ഞാൻ മെയിനായിട്ട് ഇന്ന് ഇതിനെക്കുറിച്ച് ഞാൻ ഓൾറെഡി ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയിൽ ഞാൻ ക്ലിയറായിട്ട് നമ്മുടെ സിറ്റുവേഷനും കാര്യങ്ങളെല്ലാം, കൺട്രിയുടെ സിറ്റുവേഷനും കാര്യങ്ങളെല്ലാം ഡിസ്കസ് ചെയ്തായിരുന്നു. അപ്പം ആ ഒരു വീഡിയോൻ്റെ ഒരു സെക്കൻഡ് പാർട്ടായിട്ടാണ് നിങ്ങൾ ശരിക്കും ഈ വീഡിയോനെ കാണേണ്ടത്. അപ്പം ഈ ന്യൂസ് ആദ്യമായിട്ട് എൻ്റെ അടുത്ത് വന്നത് കഴിഞ്ഞ ആഴ്ചയാണ്. കഴിഞ്ഞ ആഴ്ച ആയപ്പോഴത്തേക്ക് നമ്മളുടെ ഒന്ന് രണ്ട് സബ്സ്ക്രൈബേഴ്സ് ഈ ന്യൂസിൻ്റെ ക്ലിപ്പിങ്സ് എടുത്തുകൊണ്ട് എന്നെ വാട്സാപ്പിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ മെസ്സേജ് ചെയ്തായിരുന്നു ചോദിക്കാനായിട്ട് എന്താണ് ശരിക്കുള്ള ഇതിൻ്റെ സിറ്റുവേഷൻ, എങ്ങനെയാണ് ഇത് വരാൻ പോകുന്നത്, നമുക്ക് പണി പാളുമോ. ഇപ്പം ഈ അടുത്ത കാലത്ത് ഞാൻ 100,000 രൂപ കൊടുത്തിട്ട് ഒരു വണ്ടി വാങ്ങിച്ചതേ ഉള്ളൂ, ആ വണ്ടി എനിക്കിനിയിപ്പം സ്ക്രാപ്പ് ചെയ്യേണ്ടി വരുമോ, അങ്ങനെ കുറേ ചോദ്യങ്ങൾ ആൾക്കാർക്കുണ്ടായിരുന്നു. അപ്പോൾ ആ ചോദ്യങ്ങൾക്കൊക്കെ ഒരു ഉത്തരവായിട്ടാണ് ഈ വീഡിയോ വരുന്നത്. ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ട ഈ ഒരു വീഡിയോൻ്റെ ഒരു മെയിൻ ഉദ്ദേശം എന്ന് പറയുന്നത് നമ്മളുടെ സർക്കാരിൻ്റെ നയങ്ങളെ വിമർശിക്കുക. സർക്കാർ എന്ന് ഉദ്ദേശിച്ചപ്പം ഞാൻ ഉദ്ദേശിക്കുന്ന കേന്ദ്ര സർക്കാരിനെയാണ്. അപ്പോൾ കേന്ദ്ര സർക്കാരിൻ്റെ നയങ്ങളെ വിമർശിക്കുക, അല്ലെങ്കിൽ എനിക്ക് എൻ്റെതായ പേഴ്സണൽ അജണ്ട ഈ വീഡിയോയിൽ കൂടെ ആൾക്കാരുടെ അടുത്ത് എത്തിക്കുക, അങ്ങനത്തെ ഒരു താല്പര്യം എനിക്കില്ല. ഞാൻ ഈ വീഡിയോ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആൾക്കാരെ കുറച്ചുകൂടെ ബോധവൽക്കരിക്കാൻ വേണ്ടിയാണ്. അപ്പം ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു വണ്ടി ഒരാളുടെ പ്രോപ്പർട്ടിയാണ്, അത് അയാളുടെ ഒരു സ്വത്താണ്. ഇപ്പം ഒരാൾ ഒരു വണ്ടി ഓണറാണ്, അയാൾ മരിച്ചുപോയി. മരിച്ചുപോയി കഴിഞ്ഞാൽ അയാൾ നോമിനിയെ ആരും വെച്ചിട്ടില്ലെങ്കിൽ ആ വണ്ടി അടുത്ത ആൾക്ക് ട്രാൻസ്ഫർ ചെയ്യാൻ അത്ര എളുപ്പമല്ല. അതായത് അയാളുടെ ബ്ലഡ് റിലേഷനിൽ, അല്ലേ ഈ പറഞ്ഞ പോലെ ഭാര്യയോ അങ്ങനെ വല്ലവരുമൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ വണ്ടി ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ ഒരു കാര്യം ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് എക്സാമ്പിൾ പറഞ്ഞ് എന്തുകൊണ്ടാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു വണ്ടി ഒരു ഒരു സ്വത്തിനെ പോലെയാണ്. അതായത് അതിൻ്റെതായ ഡോക്യുമെൻറ്റേഷൻസ് ഉണ്ട്, അതിൻ്റെ ഓണറിന് തെളിയിക്കുന്ന ഡോക്യുമെൻ്റ്സ് ഉണ്ട്. അപ്പം അത് കാരണം ഒരു വണ്ടി എന്ന് പറയുന്നത് ഒരിക്കലും, ഇത് സംഭവം മൂവബിൾ അസറ്റാണ്, പക്ഷേ എന്തായാലും ഒരാൾ നിങ്ങളുടെ വീട്ടിൽ വന്നിട്ട് നിങ്ങളുടെ വീട്ടിൽ ഇരിക്കുന്ന ഈ വണ്ടി ഞാൻ ജപ്തി ചെയ്തുകൊണ്ട് പോവുകയാണ്, കാര്യം വണ്ടി നിർത്തലാക്കി എന്ന് ഒരിക്കലും നടക്കില്ല. അതാണ് നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ട കാര്യം ഇതിനകത്ത്. ഇനി നമുക്ക് കുറച്ച് നമ്മളുടെ ബഡ്ജറ്റിനെ കുറിച്ച് സംസാരിക്കാം. അപ്പം നമ്മളുടെ നാട് മൊത്തം, കേരളം മാത്രമല്ല ലോകം മൊത്തം ശരിക്കും പൊരുതിക്കൊണ്ടിരിക്കുന്ന ഒരു വലിയൊരു പേമാരിയുണ്ട്. അപ്പം ഇതിനെ പൊരുതിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നമുക്കെല്ലാവർക്കും ഉണ്ടായ കുറേ നഷ്ടങ്ങളുണ്ട്. അതായത് ഇപ്പം സാലറിയുടെ ആൾക്കാരാണെങ്കിൽ അവർക്കൊക്കെ സാലറി കുറഞ്ഞിട്ടുണ്ട്. പിന്നെ ഡെയിലി പണി ചെയ്ത് പൈസ ഉണ്ടാക്കുന്ന ആൾക്കാരാണെങ്കിൽ അവരുടെ പണി ഒരുപാട് കുറഞ്ഞിട്ടുണ്ട്. അവർക്ക് ഏകദേശം 3 മാസം ഒരു പണിയും ചെയ്യാൻ പറ്റിയില്ല. പിന്നെ മാത്രമല്ല ലോക്ക്ഡൗൺ ആയ സമയത്ത് നമുക്ക് ഒന്നും കറക്റ്റായിട്ട് സ്റ്റോർ ചെയ്യാൻ പറ്റിയില്ല. ഈ പറഞ്ഞ പോലെ ഹാൻഡ് സാനിറ്റൈസർ, മാസ്ക്, ഗ്ലൗസ്, അതെല്ലാം നമ്മൾ എങ്ങനെയെങ്കിലൊക്കെ കിട്ടിയ വില ഒപ്പിച്ചിട്ടാണ് സാധനം വാങ്ങിച്ചത്. അപ്പം നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ സർക്കാരിന് ഒരു ട്രെൻഡുണ്ട്. അതായത് രാത്രി 8 മണിക്ക് നമ്മുടെ പ്രധാനമന്ത്രി ടി വി വരും, വന്നിട്ട് പറയും അടുത്ത 4 മണിക്കൂറിൽ നമുക്ക് ഈ പറഞ്ഞ പോലെ നോട്ട് നിരോധിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഭവിഷ്യത്തുകൾ എന്താണെന്ന് പുള്ളി മനസ്സിലാക്കിയിട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. നമ്മൾ ശരിക്കും നോക്കിക്കഴിഞ്ഞാൽ പുള്ളിക്ക് കുറേ IAS ഓഫീസേഴ്സ്, പിന്നെ അതുപോലെ
ഹൈ റാങ്കിങ് ഒഫീഷ്യൽസ്, പിന്നെ പൊളിറ്റിക്കൽ അനലിസ്റ്റ്, എക്കണോമിസ്റ്റ്, അങ്ങനത്തെ ഒരുപാട് ആൾക്കാർ പുള്ളിയുടെ ഈ പറഞ്ഞ ഇതിനകത്ത് ഉണ്ട്, പുള്ളിയുടെ ആ ഒരു കമ്മിറ്റിക്കകത്തുണ്ട്. അപ്പോൾ ഇവരെല്ലാവരും കൂടെ തന്ന ഒരു എന്താ പറയട്ടെ, ഒരു ഐഡിയ ആയിരിക്കാം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്, നോട്ട് നിരോധനം. അപ്പോൾ അങ്ങനെ നോട്ട് നിരോധിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് തന്നെ നമ്മളുടെ എക്കണോമി ശരിക്കും മൂക്കിടിച്ച് വീണ്. ഞാനൊരു ചെറിയൊരു ഉദാഹരണം പറഞ്ഞുതരാം. നമ്മൾ ചാലയിൽ, തിരുവനന്തപുരത്ത് ചാല എന്ന് പറയുന്നൊരു സ്ഥലമുണ്ട്. തിരുവനന്തപുരക്കാരല്ലാത്തവർക്ക് പറഞ്ഞു തരികയാണ്, തിരുവനന്തപുരംകാർക്ക് ഓൾറെഡി അറിയാം, അതുകൊണ്ട് ക്ഷമിക്കുക. അപ്പം ഈ ചാല എന്ന് പറയുന്ന സ്ഥലത്ത് ഒരുപാട് സാധനങ്ങൾ വന്ന് കയറി ഇറങ്ങി പോകുന്ന സ്ഥലമാണ്. ഫോർ എക്സാമ്പിൾ, ഇവിടെ ഒരുപാട് സ്ക്രാപ്പ് മെറ്റൽ ഡീൽ ചെയ്യുന്ന ആൾക്കാരുണ്ട്. അപ്പം അങ്ങനത്തെ ആൾക്കാരൊക്കെ എന്താണെന്ന് വെച്ചാൽ റെഡി ക്യാഷ് വെച്ചിട്ടാണ് പരിപാടി ചെയ്യുന്നത്. അതായത് അവർ തമിഴ്നാട്ടിൽ കൊണ്ടുപോയി വിൽക്കുന്നു. ഇവിടെ നിന്ന് ഒരു ആക്രിക്കാരൻ വീട്ടിൽ വന്ന് കോപ്പർ വാങ്ങുന്നു, അയാൾ നമുക്ക് പൈസ തരുന്നു, ആ പൈസയും കൊണ്ട് അയാൾ സാധനം കൊണ്ട് ചാല എത്തുന്നു. ചാലയിലെത്തിയിട്ട് അത് ഒരു വലിയ മുതലാളിക്ക് ഒരു 3-4 രൂപ പെർ കിലോയിലെ വേരിയേഷനിൽ അയാൾ വിൽക്കുന്നു. വിറ്റിട്ട് ആ മുതലാളി എല്ലാം കൂടെ കളക്ട് ചെയ്ത് തമിഴ്നാട്ടിലോ വേറെ സംസ്ഥാനങ്ങളിലോ കയറ്റി വിടുന്നതാണ് പരിപാടി. അങ്ങനെയാണ് നമ്മളുടെ ഇവിടെ മെറ്റൽ റീസൈക്കിൾ ചെയ്യുന്നത്. അപ്പോൾ ഇത് ഞാനൊരു ഉദാഹരണം പറയാം. ഇതുപോലത്തെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അരിക്കച്ചവടമുണ്ട്, പലവ്യഞ്ജനം കച്ചവടമുണ്ട്, പിന്നെ ഈ പറഞ്ഞ പോലെ ഇലക്ട്രോണിക്സ് കച്ചവടമുണ്ട്, ഇലക്ട്രിക്കൽ കച്ചവടമുണ്ട്, ടൂൾസ് ഉണ്ട്. അപ്പോൾ ഇങ്ങനത്തെ ഒരുപാട് സാധനങ്ങളുണ്ട്. അപ്പം ഈ പറഞ്ഞ ആക്രിക്കാരൻ്റെ ഉദാഹരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നോട്ട് നിരോധിച്ചപ്പോൾ ഇയാളുടെ കയ്യിലുള്ള 500-ൻ്റെയും 1,000-ൻ്റെ നോട്ട് ഒരു വിലയില്ലാതെ. അപ്പോൾ ഇയാൾ ഇത് കൊണ്ടുപോയി മാറ്റണം. മാറ്റാനായിട്ട് ഇയാൾ പാവം ക്യൂവിൽ നിന്ന് കഷ്ടപ്പെട്ട് ഒരു 2,000 രൂപയുടെ നോട്ട് കൊണ്ടുവന്ന്. ഇപ്പോൾ ഈ 2,000 രൂപയുടെ നോട്ട് കൊണ്ട് ഒരു വീട്ടിൽ ചെല്ലുമ്പോൾ ചിലപ്പോൾ അവിടെ എടുക്കാനുള്ള സാധനം 150 രൂപയുടെ മാത്രമേ കാണുകയുള്ളൂ. അപ്പോൾ ഈ 2,000 രൂപയുടെ നോട്ട് കൊണ്ട് അയാൾക്ക് യാതൊരു ബിസിനസ്സും ചെയ്യാൻ പറ്റത്തില്ല. അപ്പം എന്താ അതുകൊണ്ട് സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ, പുള്ളി അങ്ങ് കുറച്ച് നാൾ ബിസിനസ് നിർത്തിയിട്ട് കയ്യിലുള്ള പൈസ വെച്ച് ജീവിച്ചു തുടങ്ങി. അപ്പം മൊത്തം ആ ഒരു ചെയിൻ, ആ ഒരു ശൃംഖല ഡിസ്റപ്റ്റ് ആയി. ഡിസ്റപ്ഷൻ എന്ന് പറയുന്ന വാക്കിൻ്റെ മലയാളം എനിക്ക് ശരിക്കും അറിയത്തില്ല. അപ്പം അങ്ങനെ സംഭവിച്ചപ്പോഴത്തേക്ക് ഈ ഒരു ചെയിൻ മൊത്തത്തിൽ അങ്ങ് പൊട്ടി. താഴത്തെ ആക്രിക്കാരൻ സാധനങ്ങൾ വാങ്ങുന്ന നിർത്തി, അത് കഴിഞ്ഞിട്ടുള്ള ലോക്കൽ മിഡിൽ മാൻ, അതായത് വാങ്ങിച്ചത് ചാലെ കൂട്ടുന്ന ആൾ ആക്രിക്കാരന് പൈസ കൊടുക്കുന്ന നിർത്തി. അപ്പോൾ അങ്ങനത്തെ ഒരുപാട് ആൾക്കാർക്ക് പണി പോയി, പൈസ പോയി. ആ ഒരു ഇടിച്ച് താന്നേന്ന് നമ്മൾ ഇതുവരെ ഉയർന്നിട്ടില്ല. കാരണം കോയമ്പത്തൂരൊക്കെ ഒരുപാട് ഈ മോട്ടോർ വൈൻഡിങ് ഷോപ്സ്, അങ്ങനത്തെ ചെറിയ ചെറിയ കുടിൽ വ്യവസായങ്ങളുണ്ട്. അതെല്ലാം അടച്ചുപൂട്ടിയത് കാരണം റോ മെറ്റീരിയൽ ഇല്ല, പൈസയില്ല. അപ്പോൾ ആൾക്കാർ ആ കൂടെ ഭയങ്കര ദുഃഖിതനായി ഇരിക്കുന്ന ഒരു അവസ്ഥയായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് നമ്മൾ ശരിക്കും കരകയറിയിട്ടില്ല. അത് കഴിഞ്ഞിട്ട് ഒരു സുപ്രഭാതത്തിൽ ഇതേപോലെ GST കൊണ്ടുവന്നു. GST കൊണ്ടുവന്നപ്പോഴത്തേക്ക് നമുക്ക് ഈ പറഞ്ഞ പോലെ ഒരുപാട് ബുദ്ധിമുട്ടായിരുന്നു. ചില, ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മൾ റെസ്റ്റോറൻറ്റിൽ പോകുമ്പോൾ ആദ്യം 18% GST, പിന്നെ അത് 5%. ആൾക്കാർക്ക് കൺഫ്യൂഷനായിരുന്നു. ആൾക്കാർ ഈ പറഞ്ഞ പോലെ GST നമ്പർ ബില്ലിൽ വെക്കില്ല. അപ്പോൾ ആകെ കൂടെ പ്രശ്നങ്ങളായിരുന്നു. അതിന് കാരണം ഒരുപാട് ബിസിനസ് കുറഞ്ഞു. അപ്പം ഇപ്പോൾ 2 അടി ഏറ്റിട്ടിരിക്കുന്ന ഒരു എക്കോണമിയാണ് നമ്മുടെ. അതായത് ചില സെക്ടേഴ്സ് കംപ്ലീറ്റ്ലി അങ്ങ് നശിച്ചു പോയി. അതായത് കൈത്തരി, തുണി, പിന്നെ ചെറിയ നട്ടും ബോൾട്ടും ഉണ്ടാക്കുന്നവർ, മോട്ടേഴ്സ് ഉണ്ടാക്കുന്നവർ, ഇവരുടെ ബിസിനസ് എന്ന് വെച്ചാൽ ഫുള്ളി അങ്ങ് നശിച്ചു. അവർ ഇതുവരെ അതിൽ നിന്ന് തിരിച്ച് പൊങ്ങിയിട്ടില്ല. കാരണം ആൾക്കാർ വിചാരിക്കുന്ന സിമ്പിളായിട്ടുള്ള ഒരു കാര്യമാണ്. ഞാൻ ഒരു ഉദാഹരണം പറഞ്ഞുതരാം. എനിക്കറിയാവുന്ന ഒരു വർക്ക്ഷോപ്പ് ഉണ്ട് ട്രിവാൻഡ്രത്ത്. അത്യാവശ്യം നല്ല വർക്ക്ഷോപ്പാണ്, നല്ല ടെക്നീഷ്യൻസാണ്, വളരെ എക്യുപ്ഡ് വർക്ക്ഷോപ്പാണ്. അത് കുറേ റാമ്പും കാര്യങ്ങളെല്ലാം ഉണ്ട് അതിനകത്ത്. അപ്പോൾ അതിൻ്റെ ഓണറിന് ഞാൻ ഈ കഴിഞ്ഞ ശനിയാഴ്ച കാണുകയുണ്ടായി. അപ്പോൾ പുള്ളിയായിട്ട് സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ പുള്ളി എൻ്റെ അടുത്ത് പറഞ്ഞ്, എനിക്ക് ഈ സ്ഥലത്തിൻ്റെ വാടക തന്നെ ഏകദേശം 20,000 രൂപയാണ്. പിന്നെ അത് കഴിഞ്ഞിട്ടുള്ള അടുത്ത ഒരു എൻ്റെ പ്രശ്നമെന്ന് വെച്ച് കഴിഞ്ഞാൽ, പണിക്കാർ ചിലപ്പോൾ വരും, ചിലപ്പോൾ വരില്ല. പിന്നെ പഴയ ബൈക്സൊക്കെ ഇപ്പോൾ മാറി, ഇപ്പോൾ വരുന്ന പുതിയ ബൈക്സൊക്കെ ECU ആണ്. അപ്പോൾ ഈ ECU ഉള്ള വണ്ടികൾ എങ്ങനെയാണ് ഡയഗ്നോസ് ചെയ്യുന്നത്, എങ്ങനെയാണ് ട്യൂൺ ചെയ്യുന്നതെന്നുള്ള കാര്യം പുള്ളിക്ക് അറിയത്തില്ല. പുള്ളിക്ക് അതിനായിട്ട് സ്കാനറും കാര്യങ്ങളും വാങ്ങണം. അപ്പോൾ പുള്ളി വിചാരിക്കുന്നു, ഞാൻ എന്തിനാണ് ഇതിനകത്ത് ഇനിയും പൈസ കൊണ്ടുപോയി കളയുന്നത്. കാരണം പുള്ളിക്ക് ഒരു മാസം ഇതിൽ നിന്ന് കിട്ടുന്ന വരുമാനം എന്ന് പറയുന്നത് ഒരു 10,000-20,000 രൂപയാണ്. കാരണം പൈസ റോളിംഗ് ആണ്, ആൾക്കാരുടെ കയ്യിൽ കാശില്ല. ഒരുത്തൻ ഒരു ബൈക്കുമായിട്ട് അവിടെ ചെല്ലും, ചെല്ലുമ്പോൾ ചേട്ടാ എത്രയാവും, എസ്റ്റിമേറ്റ് പറയുമ്പോഴത്തേക്ക് ഒരു 10 രൂപ, ചേട്ടാ ഇപ്പോൾ പൈസ ഇല്ല, പിന്നെ ചെയ്യാം എന്ന് പറഞ്ഞിട്ട് അയാൾ വണ്ടിയുമായിട്ട് ഇറങ്ങും. അപ്പോൾ ഇവരൊക്കെ ബിസിനസ് നല്ല രീതിയിൽ കുറഞ്ഞത് കാരണം. അപ്പം
ഈ പറഞ്ഞ ആൾ എൻ്റെ അടുത്ത് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഇവിടെ ഒരു തട്ടുകട തുടങ്ങി, എല്ലാം ചിലവും കഴിഞ്ഞിട്ട് എനിക്ക് ഒരു ദിവസം 1000 രൂപ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു മാസം എനിക്ക് ഒരു 30,000 രൂപ കിട്ടുകയാണ്. അത് എനിക്ക് അതാണ് എന്നെ കൊണ്ട് ഇപ്പം ജീവിക്കാൻ പറ്റുന്ന ഒരു എമൗണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു പുള്ളി പറയുന്നത് വളരെ ശരിയാണ്. അപ്പോൾ ഒരു സ്ഥാപനം നടത്തിയ ആൾ ആളുടെ ചിന്താഗതി മാറിയതാണ് നിങ്ങളെല്ലാവരും ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമുക്ക് എല്ലാവർക്കും ലോകത്ത് മൊത്തം ഒരേപോലെ ബാധിച്ച ഒരു സാധനമാണ് ഈ കോവിഡ്. ഇപ്പോൾ ഈ കോവിഡ് എന്ന് പറയുന്നത് നമുക്ക് ഇപ്പോൾ ചില, ഞാൻ ഇങ്ങനത്തെ വാക്കുകൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മളുടെ വ്യൂവേഴ്സിനെ ഞാൻ രണ്ടായിട്ട് തിരിക്കും. പക്ഷെ ഈ സംഘപരിവാറിനോട് ആനുകൂല്യമുള്ള ആൾക്കാർ, പിന്നെ ഈ പറയുന്ന പോലെ ഇടതുപക്ഷ ആനുകൂല്യമുള്ളവർക്ക്, വലതുപക്ഷ ആനുകൂല്യമുള്ളവർക്ക്, അങ്ങനത്തെയൊക്കെ ഒരുപാട് ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിലടിയാണ്. അപ്പം ചില ആൾക്കാർ പറയുന്നത് വെച്ചാൽ, ശരി കോവിഡ് വന്ന് ഇന്ത്യയിൽ വന്നു കഴിഞ്ഞിട്ട് ഇപ്പോൾ എന്താ സംഭവിച്ചത്, നമുക്ക് എന്തെങ്കിലും പറ്റിയോ, അമേരിക്കയിൽ നോക്ക് എത്ര ആൾക്കാരാണ് മരിച്ചു, ഇറ്റലിയിൽ നോക്ക് എത്ര ആൾക്കാരാണ് മരിച്ചു, ഇന്ത്യയിൽ അങ്ങനെയൊന്നും ഇല്ലല്ലോ. എന്നാൽ ശരിക്കുള്ള സത്യം അതല്ല. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, നമ്മളുടെ ഈ നാട്ടിൽ നല്ല രീതിയിൽ വന്ന് ആൾക്കാരെയൊക്കെ വളരെ സീരിയസ് ആയിട്ട് ബാധിച്ച ഒരു കാര്യമാണ്. കാരണം നിങ്ങൾ ആലോചിച്ച് നോക്കണം, നോട്ട് നിരോധിച്ച പോലെ, ജി എസ് ടി കൊണ്ടുവന്ന പോലെ, ഒരു ദിവസം വിളിച്ചിട്ട് 4 മണിക്കൂർ കഴിയുമ്പോഴത്തേക്ക് ലോക്ക്ഡൗൺ. അതിനു മുമ്പേ ഞായറാഴ്ച നമ്മൾ ഒരു ദിവസത്തേക്ക് ലോക്ക്ഡൗൺ. അപ്പം നമ്മളുടെ കുറച്ച് പ്രത്യേക അണ്ണന്മാർ പറഞ്ഞ് ഈ പാത്രങ്ങളൊക്കെ അടിക്കുന്നതുകൊണ്ട് അതിൽ നിന്ന് ഉണ്ടാകുന്ന എനർജി കാരണം വൈറസ് അങ്ങ് ചത്തുവും. ഒരു വൈറസ് ശരിക്കും ഒരു സാധനത്തിൻ്റെ പുറത്ത് ജീവിക്കുന്നത് 20 മണിക്കൂറാണ്. 24 മണിക്കൂർ ലോക്ക്ഡൗൺ ചെയ്തത് ഒരു വലിയൊരു ബുദ്ധിപരമായ കാര്യമാണ്. മറ്റേതാ മറിച്ചതെന്നൊക്കെ പറഞ്ഞ് നിങ്ങളെല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ വൈറസ് എന്ന് പറയുന്നത് ബസ് പിടിച്ചോ, ബോട്ടിൽ കയറിയോ, അല്ല ട്രെയിൻ പിടിച്ചോ വന്നതല്ല. ഇത് വന്നത് എയർപോർട്ട് വഴിയാണ്. നമ്മുടെ കേരളത്തിന് മാർച്ചിൽ, അതായത് 2020 മാർച്ചിൽ ഇങ്ങനത്തെ ഒരു പ്രശ്നം വന്നു, ഇത്ര ആൾക്കാർ വുഹാനിൽ നിന്ന് വന്നു, അവർക്ക് കോവിഡായിരുന്നു, നമുക്കത് കൺട്രോൾ ചെയ്യണം എന്ന് പറഞ്ഞിട്ട് അതിനെ ഒരു എന്ത് പറയട്ടെ, നാഷണൽ ഡിസാസ്റ്ററായിട്ട്, നാഷണൽ കലാമിറ്റി ആയിട്ട് ഡിക്ലെയർ ചെയ്ത് നമ്മളുടെ നാട്ടുകാരെ, അല്ല നമ്മളുടെ ഇവിടുത്തെ മിഷനറിയെ നമ്മൾ സത്യം പറഞ്ഞ് അഭിനന്ദിക്കണം. പക്ഷേ അതേസമയം ഇതൊന്നും ചെയ്യാതെ മാർച്ചിൽ തന്നെ വലിയൊരു ഇവൻ്റ് ഗുജറാത്തിലെ ഒരു വലിയ സ്റ്റേഡിയത്തിൽ നമസ്തേ ട്രംപ് എന്ന് പറഞ്ഞിട്ട് വലിയൊരു ഇവൻ്റ് നടത്തി. 10 ലക്ഷം ആൾക്കാരാണ് അതിനകത്ത് പങ്കെടുത്തത്. എവിടെ നിന്നൊക്കെയാണ് ആൾക്കാർ വന്നതെന്ന് ആർക്കും അറിയത്തില്ല. അങ്ങനെയൊക്കെയാണ് ഈ അസുഖം പകർന്നത്. ശരി, പകർന്നത് പോട്ടെ, അത് ഞാനൊരു സയൻറ്റിസ്റ്റോ ഒരു വൈറോളജിസ്റ്റോ അല്ല. നമ്മൾ സംസാരിക്കാൻ പോകുന്നത്, ഇത്രയും ഞാൻ കാര്യങ്ങൾ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനൊരു ബാക്ക്ഗ്രൗണ്ട് വരാൻ വേണ്ടിയാണ്, അല്ലാതെ ഞാൻ ചുമ്മാ അങ്ങോട്ടിങ്ങോട്ടുള്ള കാര്യമല്ല പറയുന്നത്. അപ്പം ഒരു ദിവസം ഈ ലോക്ക്ഡൗൺ കഴിഞ്ഞിട്ട് നെക്സ്റ്റ് ഡേ കഴിഞ്ഞപ്പോഴത്തേക്ക് തന്നെ സമ്പൂർണ്ണ ലോക്ക്ഡൗൺ 4 മണിക്കൂറിനകം. നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റില്ല, എനിക്ക് അന്നത്തെ സമയത്ത് വീട്ടിൽ വണ്ടിയില്ല. എൻ്റെ വണ്ടി ഒരെണ്ണം വർക്ക്ഷോപ്പിലാണ്, വേറൊരു വണ്ടി എൻ്റെ ഒരു ഫ്രണ്ട് എടുത്തുകൊണ്ട് പോയേക്കുക. 2 കാറും ഇല്ല എൻ്റെ കയ്യിൽ. ഓക്കെ, എൻ്റെ കയ്യിൽ അന്നത്തെ സമയത്ത് ഞാൻ RX 100 എൻജിൻ പൊളിച്ചിട്ടേക്കാണ്. അപ്പോൾ RX 100 ഇല്ല. ഞാൻ എൻ്റെ RD 350 ടാങ്കിൻ്റെ പുറത്ത് 10 കിലോ അരിയും അത്യാവശ്യമുള്ള സാധനങ്ങളും വെച്ചുകൊണ്ട് വന്നത്, ഈ 4 മണിക്കൂറത്തെ ലോക്ക്ഡൗൺ നമ്മളെ ബാധിക്കാതിരിക്കാൻ വേണ്ടി. മരുന്നുകളൊക്കെ 3-4 മാസത്തെ മരുന്ന് ഞാൻ വാങ്ങിച്ചു. എൻ്റെ കയ്യിൽ പൈസ ഉള്ളതുകൊണ്ട്, ദൈവം എനിക്ക് ആവശ്യത്തിനുള്ള സാമ്പത്തികം തന്നുകൊണ്ട് എനിക്കതൊരു വലിയൊരു ബുദ്ധിമുട്ടായില്ല. നിങ്ങൾ ആലോചിക്കേണ്ട ഒരു സാധാരണക്കാരൻ്റെ അവസ്ഥയാണ്. അതായത് ഒരുത്തൻ കഷ്ടപ്പെട്ട് കൂലി പണി ചെയ്ത് വീട് പോറ്റുന്നു, അവൻ ഈ 4 മണിക്കൂർ ലോക്ക്ഡൗണായി എന്ന് പറഞ്ഞാൽ എന്താ ചെയ്യുക? ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ ഇത് കഴിഞ്ഞപ്പോഴത്തേക്ക് ആൾക്കാരുടെ കയ്യിൽ പതുക്കെ അങ്ങ് പൈസ ടൈറ്റായി. കാരണം ഒരു നല്ല ഭൂരിപക്ഷം കേരളത്തിലെ ആൾക്കാരെന്ന് പറയുന്ന ഗൾഫിലാണ്. അപ്പോൾ ഈ ഗൾഫ് രാജ്യങ്ങളിൽ നിന്നൊക്കെ ആൾക്കാരെ കയറ്റി ഇന്ത്യയിലോട്ട് വിട്ടു തുടങ്ങി. അവർ പറഞ്ഞ്, നമുക്കിവിടെ ഹോസ്പിറ്റൽസ് ഇല്ല, നിങ്ങൾക്ക് എന്തെങ്കിലും വന്നാൽ നിങ്ങൾ വീട്ടിൽ കിടന്നോളൂ, അല്ലെങ്കിൽ നിങ്ങൾക്കുള്ള ഒരു ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ വന്ദേ ഭാരത് എന്ന് പറഞ്ഞൊരു അത് നടത്തുന്നുണ്ട്. അപ്പോൾ അതിൽ കയറി നിങ്ങൾ നാട്ടിൽ പോവാം. അപ്പോൾ ഈ വന്ദേ ഭാരത് എന്ന് പറയുന്നത് വേറൊരു കോമഡിയാണ്. ശരിക്കും ഉള്ള ഗൾഫ് രാജ്യങ്ങളുടെ അടുത്തൊക്കെ പറഞ്ഞിരിക്കുന്നത് നമ്മൾ നമ്മളുടെ ആൾക്കാരെ ഫ്രീ ആയിട്ട് കൊണ്ടുവരിക എന്നാണ്. പക്ഷേ അങ്ങനെയല്ല, അവരെല്ലാവരെയും ടിക്കറ്റിൻ്റെ പൈസ അവരെ ഇന്ന് ഈടാക്കിയിട്ടാണ് അവരെ ഇങ്ങോട്ട് കൊണ്ടുവന്നത്. അത് കാരണം ദുബായിൽ വലിയൊരു പ്രശ്നം നടന്ന് വന്ദേ ഭാരതിൻ്റെ പ്ലെയിനിനെ അവർ ലാൻഡ് ചെയ്യാൻ സമ്മതിച്ചില്ല. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അവർ പറഞ്ഞേക്കുന്നത് ഇത് ഒരു റെസ്ക്യൂ മിഷനാണ്, അതുകൊണ്ട് എയർപോർട്ട്
അതിൽ കൊടുക്കേണ്ട പൈസകളൊന്നും കെട്ടിവെക്കാതെയാണ് ഈ പ്ലെയിൻ പോയത്. എന്നിട്ട് അവരറിഞ്ഞത് ടിക്കറ്റ് എടുത്തിട്ടാണ് ഈ ആൾക്കാർ യാത്ര ചെയ്യുന്നത്. അപ്പോൾ അവർ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ നമുക്ക് ഗൾഫ് എയറും ഫ്ലൈ ദുബായും ഒക്കെ വെച്ചിട്ട് നമുക്കും ആൾക്കാരെ ചെയ്യാം, നമ്മളുടെ സെക്ടർ ഭയങ്കരമായിട്ട് ഇമ്പാക്റ്റ് ആയിട്ടുണ്ട്. അപ്പം അങ്ങനെ ഒരു സംഭവം കൂടെ ഉണ്ടായിട്ടുണ്ട്. അപ്പം ഈ പറഞ്ഞ നാട്ടുകാരും അത്രയും മിഡിൽ ഈസ്റ്റിൽ കഷ്ടപ്പെട്ട് കാശ് വീട്ടിലോട്ട് അയക്കുന്ന ആൾക്കാർ അത്രയും നാട്ടിലെത്തി. ഒന്നാമത് നാട്ടിൽ പണിയൊന്നുമില്ല, പിന്നെ 15-20 ദിവസത്തെ ക്വാറന്റൈൻ, പിന്നെ വേറൊരു വലിയൊരു പ്രശ്നമെന്ന് പറഞ്ഞാൽ, ഞാൻ ഇതൊരു തമാശയായിട്ടല്ല പറയുന്നത്, ബട്ട് ശരിക്കുള്ള ഒരു അവസ്ഥ എന്ന് വെച്ച് കഴിഞ്ഞാൽ, കേരളത്തിൽ ഒരുപാട് മദ്യപാനമുണ്ട്. അപ്പോൾ ഈ മദ്യപാനികൾക്ക് മദ്യപാനം കിട്ടാതെ വന്നപ്പോഴത്തേക്ക് ഒരുപാട് ആൾക്കാർ ആത്മഹത്യ ചെയ്തു. ഇതൊക്കെ എന്ന് പറയുന്നത് ഈ ഒരു പ്രശ്നത്തിൻ്റെ തുടക്കമായിരുന്നു. അപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ, കേരളത്തിൻ്റെ ഖജനാവ് മാത്രമല്ല, ഇന്ത്യയിലുള്ള എല്ലാ സ്റ്റേറ്റിൻ്റെ ഖജനാവുകൾ കാലിയായി തുടങ്ങി. കാരണം അവർക്ക് പൈസ കിട്ടുന്ന ടാക്സ് വഴിയാണ്. ടാക്സ് ഇല്ല, കച്ചവടമില്ല, ടാക്സ് ഇല്ല, കട തുറന്നില്ല, ടാക്സ് ഇല്ല. തമാശ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരുപാട് ആൾക്കാർ സത്യം പറഞ്ഞാൽ 2-3 മാസത്തേക്ക് അവരവരുടെ റെൻറ്റ് ഈടാക്കിയില്ല. പക്ഷേ അതേ സമയത്ത് റെൻറ്റ് ഈടാക്കാതെ മുന്നോട്ട് പോകാൻ പറ്റാത്ത ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. കഷ്ടപ്പെട്ട് ഒരു ബിൽഡിംഗ് ഉണ്ടാക്കിയിട്ട് ആ ബിൽഡിങ്ങിൻ്റെ വാടക അവർക്ക് കിട്ടാതെ വീട് കഴിഞ്ഞ് പോകാൻ പറ്റാത്ത അവസ്ഥകളിലുള്ള ആൾക്കാരുണ്ടായിരുന്നു. അവർക്ക് വേറെ ഒന്നും ചെയ്യാനില്ല. അപ്പം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ, ആൾക്കാർ ആദ്യം കുറേയൊക്കെ അവരെ സേവിങ്സ് ആണ് എടുത്തത്, വീട്ടിലുള്ള സ്വർണ്ണമൊക്കെ പണയം വെച്ചിട്ട് അതിൽ നിന്നുള്ള കാശ്. ഇപ്പം സിറ്റുവേഷൻ മാറി. ഇപ്പോൾ ആൾക്കാർ സത്യം പറഞ്ഞാൽ കടം വാങ്ങിച്ചു തുടങ്ങി. ബാങ്കിൽ നിന്നൊക്കെ ഇപ്പോൾ ലോൺ വളരെ എളുപ്പത്തിൽ കിട്ടുന്നു, ലോൺ റേറ്റ്സൊക്കെ വളരെ കുറവാണ്. അപ്പോൾ അങ്ങനെ ആൾക്കാർ കടം വാങ്ങിച്ച് വീണ്ടും വീട്ടിലെ ചിലവുകൾ നടത്തി തുടങ്ങി. ഇനി അടുത്ത സ്റ്റേജ് എന്ന് പറയുന്നത് ആ കടം തിരിച്ചടയ്ക്കാൻ പറ്റാതെ ആകുമ്പോഴത്തേക്കാണ് നാട്ടിലെയും ഇന്ത്യയിലെയും മൊത്തത്തിൽ ആൾക്കാർ വലിയ പ്രതിസന്ധിയിലേക്ക് പോകാൻ പോകുന്നത്. അപ്പോൾ ആ ഒരു വലിയ പ്രതിസന്ധിയിലേക്ക് പോകേണ്ട ഒരു അവസ്ഥയാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഗവൺമെൻറ് മാറ്റിയെടുക്കേണ്ടത്. ഇപ്പം ഇതിനകത്ത് ഉള്ള ഒരു ഏറ്റവും വലിയൊരു കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾ ആർക്കും അറിയാത്ത ഒരു സംഭവം, ആർക്കും അല്ല, ചിലവർക്ക് ഈ കാര്യം അറിയായിരിക്കും, ബട്ട് ചിലവർ ഇത് അനുഭവിച്ച് മാത്രമേ കാണുകയുള്ളൂ, ശരിക്കും അത് അനലൈസ് ചെയ്ത് കാണത്തില്ല. നമ്മളുടെ ഇന്ത്യയിൽ എല്ലാം തരം ടാക്സും കുറഞ്ഞു. ഓക്കെ, ഒരു ടാക്സിനെ ഒഴിച്ച്, അതായത് എക്സൈസ് ഡ്യൂട്ടിയെ ഒഴിച്ച്, ബാക്കി എല്ലാ ടാക്സിൻ്റെയും കളക്ഷൻ ഭയങ്കരമായിട്ട് കുറഞ്ഞു. എക്സൈസ് ഡ്യൂട്ടി മാത്രം മാർച്ച് തൊട്ട് അങ്ങോട്ട് കുത്തനെ കയറിക്കൊണ്ടിരിക്കുകയാണ്, അതിൻ്റെ റവന്യൂ മാത്രം. അപ്പോൾ അത് ഞാനിരുന്ന് ഒരു ദിവസം ഇരുന്ന് അനലൈസ് ചെയ്തു, അതെന്താണ് അങ്ങനെ സംഭവിച്ചത്. അപ്പോൾ സംഭവം വേറെ ഒന്നുമില്ല, പെട്രോളിലും ഡീസലിലും എക്സൈസ് ഡ്യൂട്ടി അങ്ങ് കുത്തനെ കൂട്ടിക്കൊണ്ടിരിക്കുക. ആദ്യം മനസ്സിലാക്കേണ്ട, ആൾക്കാരുടെ അടുത്ത് വരുമാനമില്ല. പിന്നെ അത് കഴിഞ്ഞിട്ട് ഈ പറയുന്ന പോലെ ക്രൂഡ് എന്ന് പറയുന്ന വേൾഡിൽ ഇപ്പോൾ ഏറ്റവും ലോവസ്റ്റ് പ്രൈസ് കിടക്കുകയാണ്, മനസ്സിലായോ? അമേരിക്കയിലൊക്കെ എന്ന് പറയുന്നത് 2 ടൈപ്പാണ് ക്രൂഡ് വരുന്നത്. ഒന്ന് കടൽ വഴി, രണ്ടാമത്തത് ഈ ലാൻഡിൽ അവർ ഡ്രില്ല് ചെയ്തിട്ട് ക്രൂഡ് എടുക്കും. ഈ ലാൻഡിൽ ഡ്രില്ല് ചെയ്ത് എടുത്തേക്കുന്ന ക്രൂഡ് അവർക്ക് സ്റ്റോർ ചെയ്യാൻ പറ്റാതെ ആൾക്കാർ ഈ ക്രൂഡിന് അങ്ങോട്ട് പൈസ കൊടുത്ത്, അതായത് ഏകദേശം $100 ഒരു ബാരലിന് കൊടുത്തിട്ട് എടുത്തുകൊണ്ട് പോകാൻ, അതായത് നമ്മൾ നമ്മളുടെ വീട്ടിലെ വേസ്റ്റ് ഒരുത്തനെ കൊണ്ട് കോരിച്ച് കൊണ്ടുപോയി കളയാനായിട്ട് കൊടുക്കുന്ന പോലെ അതേ രീതിയിൽ കൊടുത്തു. കാരണം ഇവർക്ക് പ്രൊഡക്ഷൻ സ്റ്റോപ്പ് ചെയ്യാൻ പറ്റത്തില്ല. ഈ സാധനം ഇങ്ങനെ അങ്ങ് പുറത്തോട്ട് വന്നുകൊണ്ടിരിക്കുക, ഇതിൽ നിന്ന് നാച്ചുറൽ ഗ്യാസ് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവർ പ്രൊഡക്ഷൻ നിർത്തി എല്ലാം അടച്ചിട്ട് കഴിഞ്ഞാൽ വലിയ ഡേഞ്ചേഴ്സ് ഉണ്ടാവും, അതുകൊണ്ട് അവർക്കത് നിർത്താൻ പറ്റില്ല. അങ്ങനെ പെട്രോൾ പ്രോഡക്ട്സിൻ്റെ റേറ്റ് ഈ വേൾഡ് വൈഡ് കുറഞ്ഞപ്പോൾ നമ്മളുടെ കൺട്രിയിൽ മാത്രം കുത്തനെ. ഇന്നലത്തെ ഒരു ന്യൂസാണ്, ഡൽഹിയിൽ പെട്രോളിൻ്റെ വില സെഞ്ചുറി അടിച്ചു. ഓക്കെ, നമ്മളുടെ ഇവിടെ ഏകദേശം സെഞ്ചുറിയായി. ഞാൻ അവസാനമായിട്ട് അടിച്ചത് 90-91 രൂപയ്ക്കാണ് ഒരു ലിറ്ററിന്. അപ്പം അതാണ് ഇപ്പോഴത്തെ അവസ്ഥ. ഓക്കെ, ഈ അവസ്ഥയിൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരാൾക്ക് ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. അതുകൂടാതെ പുതിയ പുതിയ ഒരു ചിന്താഗതിയും ആൾക്കാരെക്കുറിച്ച് ആലോചിക്കാതെ ഒരു പുതിയൊരു നയം കൊണ്ടുവരും, ഒരു നിയമം കൊണ്ടുവരും. ഇതിൻ്റെയൊക്കെ ഒരു ഏറ്റവും വലിയൊരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിനകത്ത് ഈ കൊണ്ടുവരുന്ന നിയമങ്ങളൊക്കെ മാറ്റി വേറെ പ്രോപ്പറാക്കി വരാൻ ഒരുപാട് കാലമെടുക്കും. ഒന്ന്, രണ്ടാമത്തെ കാര്യം ഏറ്റവും ഇമ്പോർട്ടൻ്റ്, ഇവർക്കൊരു എതിർപ്പില്ല, ഒരു എതിരാളിയില്ല. എതിരാളി എന്ന് പറയുന്നത് നമ്മളുടെ, ഞാൻ അയാളെക്കുറിച്ചൊന്നും പറയാതിരിക്കുന്നതാണ് നല്ലത്. അയാളെയൊക്കെ പ്രധാനമന്ത്രി ആക്കുന്നതിനെക്കാട്ടി നല്ലത് നമ്മളൊക്കെ തൂങ്ങിച്ചാവുക എന്നാണ് ആൾക്കാർ വിചാരിക്കുന്നത്. അതുകൊണ്ട് വേറെ മാർഗമില്ലാത്തതുകൊണ്ടാണ് ഈ പറയുന്ന ഇപ്പോഴത്തെ ഗവൺമെൻറ് പവറിൽ വന്നത്. പിന്നെ മാത്രമല്ല, നമ്മൾക്ക് എല്ലാവർക്കും ഒരു വലിയ പങ്കുണ്ട് ഇതിനകത്ത്. കാര്യം, എനിക്കിപ്പോൾ 40 വയസ്സായി,
ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് ഇലക്ഷൻ വോട്ടിട്ടത് കഴിഞ്ഞ അസംബ്ലി ഇലക്ഷനാണ്. അപ്പം ആലോചിച്ച് നോക്കണം, നമ്മളെപ്പോലത്തെ ഒരുപാട് ആൾക്കാർ വോട്ടിടാതെ പൊളിറ്റിക്സ് ഇതിനകത്ത് തലയിടാതെ നിൽക്കുന്ന ആൾക്കാരുണ്ട്. അപ്പം നമ്മളെയൊക്കെ ഒരു മണ്ടത്തരം കാരണമാണ് ഇതുവരെ സംഭവിച്ചേക്കുന്ന ഓരോ കാര്യങ്ങൾ സംഭവിച്ചിരിക്കുന്നത്. അപ്പോൾ അത് അവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് ഒരുപാട് നേരം കഴിഞ്ഞിട്ടാണ് ഞാൻ ടോപ്പിക്കിലോട്ട് വരുന്നത്, അതുകൊണ്ട് ക്ഷമിക്കുക. പക്ഷേ ടോപ്പിക്കിലോട്ട് എനിക്കിനി വരാം. അപ്പം ആദ്യത്തെ കാര്യം എന്ന് പറയുന്നത്, നമ്മൾ ഈ സ്ക്രാപ്പേജ് പോളിസി ഒരു പ്രാവശ്യം വന്നു പോയി, അത് അടുത്ത കാലത്ത് വരില്ല എന്നൊക്കെ പറഞ്ഞ്. പക്ഷേ ഇന്നലെ ഫിനാൻസ് ബഡ്ജറ്റിൽ ആ സാധനം സ്ക്രാപ്പേജ് പോളിസിയെക്കുറിച്ച് സംസാരിച്ചതിന് ഒരു പ്രത്യേകതയുണ്ട്. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് പറയുന്നത്, സ്ക്രാപ്പേജ് പോളിസി വന്നേക്കുന്നത് പൊല്യൂഷൻ കുറയ്ക്കാനോ അല്ല റോഡ് ആക്സിഡൻസ് കുറയ്ക്കാനോ അല്ലെ ആൾക്കാർ കറക്റ്റായിട്ട് ബുക്കും പേപ്പറുമായിട്ട് വണ്ടി കടക്കണോ അങ്ങനെ ഒന്നുമല്ല. ഇത് വന്നേക്കുന്നത് ഓട്ടോ ഇൻഡസ്ട്രിക്ക് ഒരു പുഷ് കൊടുക്കാൻ മാത്രമാണ്, അല്ലെങ്കിൽ ആ ഒരു സാധനം ബഡ്ജറ്റിൽ അവതരിപ്പിക്കേണ്ട കാര്യം ഇല്ല. മനസ്സിലായോ? ബഡ്ജറ്റ് എന്ന് പറയുന്നത് നമ്മളുടെ നാടിൻ്റെ വരവ് പോക്ക് ചെലവ് അങ്ങനത്തെ കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യാൻ മാത്രമാണ്. ഓക്കെ, ഞാനിത് ഒന്നുകൂടെ അടിവരയിട്ട് പറയുന്നു, ബഡ്ജറ്റ് എന്ന് പറയുന്നത് നമ്മളുടെ വരവ് ചിലവ് ഗവൺമെൻറ്റിൻ്റെ, അതേസമയം എത്ര നികുതി വരും, ഏത് നികുതി എടുത്ത് എങ്ങോട്ട് ചിലവാക്കും എന്നിട്ടുള്ള ഒരു പ്ലാൻ മാത്രമാണ്. അപ്പോൾ അതിനകത്ത് സ്ക്രാപ്പേജ് പോളിസി എന്ന് പറയുന്ന സാധനത്തിന് വേറെ അജണ്ടകളൊന്നുമില്ല. അതിന് ഒരൊറ്റ അജണ്ടയേ ഉള്ളൂ, ചത്തോണ്ടിരിക്കുന്ന ഓട്ടോ സെക്ടറിനെ റിവൈവ് ചെയ്യുക, അതാണ് അതിൻ്റെ അജണ്ട. ഇപ്പം ഒരു ചെറിയൊരു ഉദാഹരണം ഞാൻ പറയാം. നമ്മളുടെ പഴയ ബൈക്സൊക്കെ നമുക്കൊന്ന് മാറ്റി സൈഡിലോട്ട് വയ്ക്കാം. നമ്മളൊരു കാറിനെ കുറിച്ചാണ് സംസാരിക്കുന്നത്. ഇപ്പം നിങ്ങളുടെ കയ്യിൽ, ഓരോരുത്തരുടെ കയ്യിൽ പുതിയൊരു കാറ് വാങ്ങാൻ പൈസയുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു ലോൺ അടച്ചു തീർക്കാനുള്ള കഴിവ് ഉണ്ട്. അപ്പം ഒരുത്തൻ പോലും ഒരു 12 ലക്ഷം രൂപ കയ്യിൽ വെച്ചുകൊണ്ട് ഒരു പഴയ 2004-2005 മാരുതി സെൻ വാങ്ങില്ല. അത് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമാണ്. പുതിയ വണ്ടി വാങ്ങുക എന്ന് പറയുന്നത് എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു കാര്യമാണ്. പക്ഷേ പുതിയ വണ്ടി അഫോർഡ് ചെയ്യാൻ പറ്റാത്ത കൊണ്ട് മാത്രമാണ് ആൾക്കാർ വാങ്ങാത്തത്. അപ്പോൾ ഇതിന് ഞാൻ ഇന്നലെ ഒരുത്തൻ ഫേസ്ബുക്കിൽ ഒരു ഡയലോഗ് ഇട്ടിരുന്ന കണ്ട്, ഇതൊരു നിയമമാണ്, ഈ നിയമമുള്ളപ്പം നിനക്ക് പുതിയ വണ്ടി വാങ്ങാൻ പറ്റുവാണെങ്കിൽ മാത്രം വാങ്ങിച്ചാൽ മതി, അല്ലേ വാങ്ങരുത്. ഇപ്പം ആദ്യം മനസ്സിലാക്കേണ്ട കാര്യമെന്ന് പറയുന്നത്, ഒരു ഇനം ഒരു പേമാരി നടന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. ബസ്സിൽ ഒരാൾ കയറി ഇരിക്കുമ്പം അയാൾ ബസ്സിനകത്ത് ഓർക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്നി അയാൾ വീട്ടുകാരെ അല്ലെങ്കിൽ അയാളുടെ വീട്ടിലുള്ള പിള്ളേരെ വയസ്സായ അച്ഛനമ്മയെ റിസ്കിലിടണോ, അതോ അയാൾക്ക് ഈ പറഞ്ഞ പോലെ ഒഴിവാക്കാത്ത ഈ യാത്രയാണോ. ആൾക്കാർ എല്ലാവരും പറയും ആൾക്കാർക്കൊരു ഇതില്ല, അവരൊക്കെ എന്ന് പറയുന്ന ഒരു റെസ്പോൺസിബിലിറ്റി ഇല്ലാതെ കറങ്ങി നടക്കുക. നിങ്ങൾക്കത് ചിലപ്പോൾ പറഞ്ഞാൽ മനസ്സിലാവത്തില്ല. ഒരു ഓട്ടോക്കാരൻ വീട്ടിൽ നിന്ന് ഓട്ടോ എടുത്തുകൊണ്ട് ഇറങ്ങുന്നത് അയാൾ അയാളുടെ വയറ്റി പിഴപ്പിനാണ്. ഒരു ബസ്സിലെ ഡ്രൈവർ അല്ലെ കണ്ടക്ടർ ബസ്സിനകത്ത് കയറി ഇരിക്കുന്നത് അയാളുടെ വയറ്റി പിഴപ്പിന് വേണ്ടിയാണ്. അയാൾക്ക് രണ്ട് കാര്യങ്ങളാണ് ചൂസ് ചെയ്യാനുള്ളത്, ഒന്നി കൊറോണ വന്ന് മരിക്കുക, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ വീട്ടിൽ അവർക്ക് 3 നേരം അല്ലെങ്കിൽ ഒരു 2 നേരമെങ്കിൽ ഭക്ഷണം കഴിക്കാനുള്ള വക ഉണ്ടാവുക. അപ്പം ഇതൊരു വലിയൊരു കാര്യമാണ്, ഇന്നത്തെ കാലത്ത് അതൊരു വലിയ സംഭവമാണ്. അപ്പം ആൾക്കാർക്ക് എല്ലാവർക്കും പുതിയ വണ്ടി വാങ്ങണമെന്ന് ആഗ്രഹമുണ്ട്, താല്പര്യമുണ്ട്. പക്ഷേ പുതിയ വണ്ടി വാങ്ങാൻ പറ്റാത്തതിൻ്റെ മെയിൻ റീസൺ എന്ന് പറയുന്നത് ആൾക്കാരുടെ കയ്യിൽ പൈസ ഇല്ല. അതാണ് ഒരു 80-85% ആൾക്കാർ. പിന്നെ അത് കഴിഞ്ഞ് നമ്മളുടെ ഈ വിൻറ്റേജ് വണ്ടികൾ യൂസ് ചെയ്യുന്ന ആൾക്കാരെന്ന് പറഞ്ഞാൽ വേറെ പല വണ്ടികളുണ്ടാവും. നമ്മൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഓരോരുത്തരും അത്യാവശ്യം ജീവിക്കാൻ വകയുള്ള ആൾക്കാരാണ്, എന്നുവെച്ചാൽ തീരെ ഡൗൺ അല്ല. അപ്പം അതുകൊണ്ട് നമുക്ക് ഈ പറഞ്ഞ പോലെ വേറെ വേറെ വണ്ടികളുണ്ടാവും, ആ സ്നേഹം കൊണ്ട് നമ്മൾ ഈ വണ്ടി വയ്ക്കുന്നു, അത്രയേ ഉള്ളൂ. അപ്പം ഈ ഒരു സാധനം പൊല്യൂഷൻ കുറയ്ക്കാനോ അല്ലെങ്കിൽ എന്തു പറയട്ടെ നാട് നന്നാക്കാനോ അല്ല, ഇതെന്ന് പറയുന്നത് ജസ്റ്റ് ഓട്ടോമോട്ടീവ് സെക്ടറിനെ ഹെൽപ്പ് ചെയ്യാൻ മാത്രമാണ്. പക്ഷേ ഇതിനകത്ത് നമ്മൾ മനസ്സിലാക്കേണ്ട വേറൊരു കാര്യമുണ്ട്. നിങ്ങൾ ഒരു 5 ലക്ഷം രൂപ കൊടുത്തിട്ട് ഇന്നൊരു വണ്ടി വാങ്ങുകയാണെങ്കിൽ, ഒരു 20 വർഷം അല്ലെങ്കിൽ 15 വർഷം കഴിഞ്ഞിട്ട് ആ വണ്ടി സ്ക്രാപ്പാണ്, നിങ്ങൾക്ക് ആ വണ്ടി തിരിച്ച് വിറ്റ ഒന്നും ചെയ്യാൻ പറ്റില്ല എന്നുള്ള ഒരു ഉറപ്പുണ്ടെങ്കിൽ ആൾക്കാർ അങ്ങനത്തെ വണ്ടി വാങ്ങില്ല. ആൾക്കാരെന്ത് ചെയ്യും, 5 ലക്ഷം രൂപയുടെ വണ്ടി വാങ്ങുന്നതിന് പകരം ഒരു 2 ലക്ഷം രൂപയുടെ ആ വണ്ടിയുടെ സെക്കൻഡ് ഹാൻഡ് അല്ലെങ്കിൽ അതിനെ പോലെ ഇരിക്കുന്ന ഒരു വണ്ടി വാങ്ങും.
വാങ്ങിച്ചിട്ട് അതിനെ ഓടിച്ച് തീർക്കാനേ നോക്കുള്ളൂ. അപ്പം മെയിൻ്റനൻസ് എന്ന് പറയുന്ന ലാസ്റ്റ് ഈ 15 വർഷം ആകുമ്പം തീർത്ത് ഓടിച്ച് തീർത്ത് കളയണമെന്ന് വിചാരിക്കുന്ന ആൾക്കാർ മെയിൻറ്റെയിൻ ചെയ്യത്തില്ല. ഇനിയിപ്പോൾ ഈ നിയമം എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതാണ് നമുക്കിനി സംസാരിക്കാനുള്ളത്. ഇത്രയും നേരമായിട്ട് നമ്മൾ പല കാര്യങ്ങളും സംസാരിച്ചു, പക്ഷേ ഇനി നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഈ നിയമത്തിനെ കുറിച്ചാണ്. ഈ നിയമത്തിൽ പറഞ്ഞേക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ വണ്ടികൾക്ക് 15 വർഷം ഫിറ്റ്നസ് വരും, അത് കഴിഞ്ഞിട്ട് 5 വർഷം കൂടെ റീടെസ്റ്റ് ചെയ്ത് ഫിറ്റ്നസ് നോക്കും. അപ്പം ഈ 5 വർഷത്തിനകത്ത് ഈ ആദ്യത്തെ റീടെസ്റ്റിൽ വണ്ടി ക്ലിയർ ആയില്ലെങ്കിൽ അത് ഒരു ഓട്ടോമേറ്റഡ് റീടെസ്റ്റ് ആയിരിക്കും, നമ്മൾ ആൾക്കാർ കാണത്തില്ല. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൈക്കൂലി കൊടുത്താൽ എന്ത് കാര്യം നടക്കുമെന്ന് അറിയാം. ഇന്നലെ തന്നെ നമ്മൾ വേറൊരു വലിയൊരു ഗോൾ അടിച്ചിട്ടുണ്ട്, അതായത് വേൾഡിൽ കൈക്കൂലി വാങ്ങുന്ന കൺട്രീസിൽ 89-ാമത്തെ സ്ഥാനമാണ് ഇന്ത്യയുടെ. ഓക്കെ, അത് കഴിഞ്ഞിട്ട് ബംഗ്ലാദേശ് പോലത്തെ കൺട്രിയൊക്കെ നമ്മളുടെ പിന്നിലാണ്, അതായത് നമ്മളെക്കാട്ടി നല്ല അവസ്ഥയിലാണ്. അപ്പോൾ കൈക്കൂലി കൊടുത്താൽ എന്ത് നടക്കും? അപ്പോൾ അതുകൊണ്ട് ഇവർ പറയുന്ന ഒരു ഓട്ടോമേറ്റഡ് ടെസ്റ്റിംഗ് കൊണ്ടുവരും, വണ്ടികളൊക്കെ കൊണ്ടുപോയി അവിടെ നിർത്തിക്കഴിഞ്ഞാൽ അത് തന്നെ ടെസ്റ്റ് ചെയ്ത് ഫിറ്റ്നസ് ഉണ്ടോ ഇല്ലയെന്ന് പറയും. പിന്നെ 5 വർഷത്തേക്ക് ഫിറ്റ്നസ് കൊടുക്കും. അത് കഴിഞ്ഞിട്ട് 20 വർഷം ആകുമ്പോഴത്തേക്കാണ് ഗ്രീൻ ടാക്സ് അങ്ങനത്തെ ഇങ്ങനത്തെ ഒരുപാട് ടാക്സ് വരും. അപ്പോൾ ഓൾറെഡി നമ്മൾ മൂക്കിക്കൂടെ ടാക്സ് കൊടുത്തുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്ക് ഇനി ടാക്സ് വലിയ രീതിയിൽ കൊണ്ടുവരാനുള്ള പരിപാടിയാണ്. ഓക്കെ, അപ്പം ഇതെന്ന് പറയുന്നത് ഇവിടെ അടുത്ത കാലത്തൊന്നും തീരില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. പിന്നെ രണ്ടാമത്തെ കാര്യം, ഒരു ഓട്ടോമേറ്റഡ് ടെസ്റ്റിംഗ് ഒക്കെ വരാൻ ഒരുപാട് സമയമെടുക്കും. അപ്പം പക്ഷേ ഇതുകൊണ്ട് സംഭവിക്കാൻ പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ പറയുന്ന പോലീസ് അല്ലെ നിയമപാലകർക്ക് നമ്മളുടെ എതിരെ ഒരായുധം കൂടെ കിട്ടി, മനസ്സിലായോ? ഈ ആയുധം വെച്ചിട്ടായിരിക്കും ഇനി നമ്മളെ ഹറാസ് ചെയ്യുക. അപ്പം അതൊരു എന്ത് പറയട്ടെ, നമ്മളുടെ ഒരു കിട്ടുന്ന ശമ്പളത്തിൽ നിന്ന് ടാക്സ് പിടിച്ചിട്ട് തിരിച്ചു തന്ന് ഓരോ സാധനങ്ങൾ വാങ്ങുമ്പോഴും ടാക്സ് കൊടുക്കുന്ന നമ്മൾ ഇങ്ങനത്തെ ഒരു ഭീതി ഭയത്തിൽ ജീവിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒരിക്കലും ശരിയല്ല. ഇപ്പം ഈ നമ്മളുടെ ആൾക്കാർക്കുള്ള ഏറ്റവും വലിയ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഒരു ഒത്തൊരുമയോ ഒരു ഓർഗനൈസേഷനോ ഒരു ഐക്യമോ ഇല്ല. അത് കാരണം ഈ വണ്ടി പ്രേമികൾ ചിലപ്പോൾ എല്ലാവരും കൂടെ ഫേസ്ബുക്കിൽ കൂടെ കൂടി ഒരു റാലി നടത്തും, ബോധവൽക്കരണം നടത്താം, പക്ഷേ ആ റാലി കൊണ്ട് ഒരു തേങ്ങ നടക്കത്തില്ല. കാര്യം ഉദാഹരണത്തിന്, കർഷകർ ഇപ്പം ഡൽഹിയുടെ ബോർഡേഴ്സിൽ ഇരിക്കാൻ തുടങ്ങിയിട്ട് മാസങ്ങൾ 3 100 പേര് മരിച്ചുപോയി. ഈ ഇതിൻ്റെ ഇടയിൽ, അതായത് 100 പേര് തണുപ്പടിച്ചാൽ മരിച്ചുപോയത്, ഇതിൻ്റെ ഇടയിൽ ഒരു 19 വിൻറ്റേജ് വണ്ടികൾ ഒരുമിച്ച് പോയി ഒരു സ്ഥലത്ത് ഇരുന്ന് കുറേ ഫോട്ടോസ് എടുത്തെന്ന് പറഞ്ഞ് ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല, മനസ്സിലായോ? ഒരു നിയമവും മാറ്റാൻ പോകുന്നില്ല. ആദ്യം മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മളുടെ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഈ സംസ്ഥാനത്ത് മാത്രമേ ഉള്ളൂ, നമ്മളുടെ രാജ്യത്തിലേക്കാൾ ഏറ്റവും കൂടുതൽ അഡൾട്രേറ്റഡ് ഫ്യൂൽ, അതായത് പെട്രോൾ ഡീസലിനകത്ത് മായം ചേർക്കുന്ന ഏറ്റവും കൂടുതൽ നമ്മുടെ നാട്ടിലാണ്. അത് ആൾക്കാർ ആദ്യം പറഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് വിശ്വാസം കുറവായിരുന്നു, പക്ഷെ പിന്നെ ഞാൻ ഓരോ സ്റ്റേറ്റിൽ നിന്നിട്ടുള്ളതുകൊണ്ട്, വണ്ടിയുടെ പെർഫോമൻസ് അറിയാവുന്നതുകൊണ്ട്, പിന്നെ വണ്ടിയുടെ ഓടുന്ന രീതികൾ അറിയാവുന്നതുകൊണ്ട്, പിന്നെ അന്യ സംസ്ഥാനങ്ങളിൽ യാത്ര ചെയ്യുമ്പോൾ അവിടുത്തെ പെട്രോളോ ഡീസലോ അടിക്കുമ്പോൾ ഉള്ള വ്യത്യാസം കാണുന്നതുകൊണ്ട് എനിക്ക് 100% ഉറപ്പായി ഒരുപാട് മായം ചേർക്കുന്നുണ്ട്. ഈ മായം ചേരലാണ് ആദ്യത്തെ പ്രശ്നം. പിന്നെ വണ്ടിക്ക് ഉണ്ടാകുന്ന പൊല്യൂഷൻ എന്ന് പറയുന്നത് ഡൽഹിയെ പോലത്തെ സ്ഥലത്ത് വലിയൊരു വിഷയം തന്നെയാണ്. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതൊരു ലാൻഡ് ലോക്ക്ഡ് ഏരിയ ആണ്. അത് ഈ പറയുന്ന പോലെ കടലില്ല, കാറ്റ് എടുത്തുകൊണ്ട് ആ പൊല്യൂഷനെ വേറെ സ്ഥലത്തോട്ട് കൊണ്ടുപോകില്ല. പഞ്ചാബിലും ഹരിയാനയിലും എല്ലാ വർഷവും അവർ കർഷകർ കൃഷി വിളവെടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരുടനെ ആ പറയുന്ന പഴയ സാധനങ്ങളൊക്കെ കൂട്ടിയിട്ട് കത്തിക്കും. അപ്പോൾ അതിൻ്റെ പോവുക, ദീപാവലി, ഇങ്ങനത്തെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കിത് വളരെ താല്പര്യമുള്ള കാര്യം തന്നെയാണ്. കാര്യം ആൾക്കാർക്ക് ഈ പറഞ്ഞ പോലെ ജീവിക്കാൻ എല്ലാവർക്കും അധികാരമുണ്ട്. നമ്മളൊരു 20 വർഷം കൂടെ നമ്മൾ ഈ പറയുന്ന പോലെ മലിനീകരിക്കുന്ന വണ്ടികൾ കൊണ്ടുനടന്നിട്ട് അവസാനം 20 വർഷം കഴിഞ്ഞിട്ട് നമുക്ക് എല്ലാവർക്കും ഓക്സിജൻ ടാങ്കും കൊണ്ടു നടക്കേണ്ട അവസ്ഥ വന്നു കഴിഞ്ഞാൽ അത് ഒരു നമ്മളുടെ ഒരു എന്ത് പറയട്ടെ ഒരു റെസ്പോൺസിബിലിറ്റിയാണ്. അന്ന് നമ്മൾ നമുക്ക് ചെയ്യാൻ പറ്റിയ സാധനം ചെയ്യാത്ത കൊണ്ടാണ് ഇന്നത്തെ തലമുറ ഇത് അനുഭവിക്കുന്നതെന്നുള്ള കാര്യം അന്ന് നമ്മളെല്ലാവരും ഓർത്ത് ദുഃഖിക്കും. പക്ഷേ സംഭവം അതല്ല. സംഭവം എന്ന് പറയുന്നത് മെയിനായിട്ട് ഈ പറയുന്ന പോലെ വെഹിക്കിൾ ലോബീസ് അല്ലെങ്കിൽ ഓട്ടോമൊബൈൽ ലോബീസ് അവരുടെ പുതിയ വണ്ടികൾ പ്രൊഡക്ഷൻ ചെയ്ത് യാർഡിലും ഫാക്ടറിയിലും ഇട്ടേക്കുന്ന വണ്ടികൾ വിറ്റഴിക്കാനുള്ള ഒരു വഴിയാണ്. നിങ്ങൾക്കറിയാം, BS6 വന്നപ്പോഴത്തേക്ക് പഴയ
BS4 വണ്ടികളെല്ലാം കൂടെ അവർ നിർത്തലാക്കുന്നു പറഞ്ഞു. പക്ഷെ ഓരോ വണ്ടികളും വിറ്റുപോയിട്ടുണ്ട്. ഒരൊറ്റ വണ്ടിയും കമ്പനിയുടെ യാർഡിൽ വെറുതെ കിടക്കുകയല്ല. അല്ലെങ്കിൽ അതിനകത്ത് വല്ല കേസോ എന്തെങ്കിലും നടക്കുകയാണെങ്കിൽ ഓക്കെ, എല്ലാ വണ്ടികളും വിറ്റുപോയിട്ടുണ്ട്. അതെല്ലാം വിറ്റുപോയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ RTOയ്ക്ക് കൈക്കൂലി കൊടുത്ത് പഴയ ഡേറ്റിൽ രജിസ്റ്റർ ചെയ്ത് അങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടാണ് ആ വണ്ടികൾ വിറ്റുപോയത്. കേരളത്തിലില്ലെങ്കിൽ അത് തമിഴ്നാട്ടിൽ കൊണ്ടുപോയി രജിസ്റ്റർ ചെയ്യും, തമിഴ്നാടില്ലെങ്കിൽ കർണാടകയെ രജിസ്റ്റർ ചെയ്യും, അല്ലെങ്കിൽ ആന്ധ്രാപ്രദേശിൽ രജിസ്റ്റർ ചെയ്ത് രജിസ്റ്റർ ചെയ്ത് അവിടെ നിന്ന് NOC എടുത്ത് ഇവിടെ കൊണ്ടുവന്ന് ആ വണ്ടി റീരജിസ്റ്റർ ചെയ്യും. ഇങ്ങനത്തെ ഒരുപാട് പരിപാടി നടക്കുന്നുണ്ട്, മനസ്സിലായോ? അപ്പോൾ അത് കാരണം സംഭവം നാട് നന്നാക്കാനുള്ള ഒരു വഴിയൊന്നും അല്ല ഇതെന്ന് പറയുന്നത്. ഓരോ ആൾക്കാരെ ഈ പറയുന്ന നമുക്ക് പേരെടുക്കേണ്ട ആവശ്യങ്ങളൊന്നുമില്ല, നമുക്ക് എല്ലാവർക്കും അറിയാം ആർക്കൊക്കെയാണ് ഇതിനകത്ത് ഗുണം വരുന്നത്. അപ്പോൾ അവർക്കുള്ള ഗുണത്തിനുള്ള കാര്യം മാത്രമാണിത്, അല്ല വേറെ ഒന്നുമില്ല. അപ്പം ഇനി എനിക്ക് പറയാനുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങളുടെ വണ്ടി, നിങ്ങളുടെ സ്വന്തം വണ്ടി നിങ്ങളുടെ വീട്ടിൽ നിന്ന് വന്ന ആരും കൊണ്ടുപോയി സ്ക്രാപ്പ് ചെയ്യത്തില്ല. പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ, സ്ക്രാപ്പ് ചെയ്യുന്നതിനകത്ത് ഒരു പ്രത്യേക ഒരു വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വാക്കുണ്ട്, വോളണ്ടറി എന്ന് പറഞ്ഞു. അതായത് നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങളുടെ വണ്ടി സ്ക്രാപ്പ് ചെയ്യാം, അല്ലാതെ ആരും ചെയ്യത്തില്ല. പക്ഷേ ഇങ്ങനത്തെ ഒരു നിയമം നമ്മളെപ്പോലത്തെ ഒരു പാവപ്പെട്ട നാട് ഇത്രയും അടികൾ, അതായത് നോട്ട് നിരോധനം, GST, ലോക്ക്ഡൗൺ, ഇതൊക്കെ കഴിഞ്ഞ് വന്നേക്കുന്ന ഒരു നാടിനെ ഈ ഒരു സമയത്ത് ഇങ്ങനത്തെ ഒരു നിയമത്തിൻ്റെ ആവശ്യമില്ല. ഈ ഒരു സമയത്ത് അവർ ആദ്യം ചെയ്യേണ്ടതെന്ന് പറയുന്ന ആൾക്കാരെ ഇൻകം ടാക്സ് കുറയ്ക്കണം, പെട്രോളും ഡീസലും GST കൊണ്ടുവരണം, റേറ്റ് കുറയ്ക്കണം. നമ്മൾ ശ്രീലങ്കയ്ക്ക് കൊടുക്കുന്നത് പെട്രോള് അവർ വിൽക്കുന്ന 60 രൂപയ്ക്കാണ്, അതേസമയം നേപ്പാളിന് നമ്മൾ കൊടുക്കുന്നത് അവർ വിൽക്കുന്നത് ഈ പറയുന്ന പോലെ 55-60 രൂപയ്ക്കാണ്. നമുക്ക് മാത്രം പിന്നെ എന്താ 90 രൂപയായത്? ഈ പറയുന്ന പോലെ പണ്ട് ഒരു നമ്മളുടെ കേരളത്തിലെ ഒരു രാഷ്ട്രീയക്കാരൻ, പുള്ളി പണ്ട് IAS IPS ഒക്കെ ആയിരുന്നു, അത് കേൾക്കുമ്പോഴാണ് ചിരി വരുന്നത്. അതായത് ഈ പെട്രോളിൻ്റെ നികുതി കളക്ട് ചെയ്യുന്നത് ഉത്തരേന്ത്യയിൽ കക്കൂസ് പണിയാനാണെന്ന് പറഞ്ഞ ആൾക്കാർക്ക്, കാരണം അവർക്ക് ഈ പറയുന്ന പോലെ പോകാൻ ഇടമില്ല. അപ്പം എനിക്ക് പറയാനുള്ള ഒറ്റ കാര്യമേ ഉള്ളൂ, നിങ്ങളുടെ കക്കൂസ് പണി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇനി കുറച്ച് ടാക്സ് കുറച്ച് തരും, അല്ലെങ്കിൽ നമുക്ക് ഈ പറഞ്ഞ പോലെ നമ്മളുടെ അവസ്ഥ ഇങ്ങനെയാണ്, നോർത്ത് ഇന്ത്യയെ പോലെ തന്നെയാണ്. അതുകൊണ്ട് കക്കൂസ് പണി കഴിഞ്ഞെങ്കിൽ ഇനി നിങ്ങൾക്ക് ഈ പറഞ്ഞ ടാക്സ് ഒന്ന് കുറയ്ക്കാം. അതോടെ ഞാൻ പറയാനുള്ളത് ഞാൻ നിർത്തുകയാണ്. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ഈ ഒരു വിഷമമാണ് ഞാൻ പറഞ്ഞത്, എൻ്റെ ഈ വിഷമവും ഫ്രസ്ട്രേഷനും ഇഷ്ടപ്പെട്ട് കാണും. ചിലവർക്ക് എതിർപ്പുണ്ടാവും. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ചില പാർട്ടികളെ പേരെടുത്ത് പറഞ്ഞു, അപ്പോൾ ആ പാർട്ടികളുടെ അനുകൂലികൾക്ക് എതിർപ്പുണ്ടാവും. ചിലപ്പോൾ ഈ വീഡിയോയ്ക്ക് ഒരുപാട് ഡിസ്ലൈക്ക് കിട്ടും. പക്ഷേ എൻ്റെ ഉദ്ദേശം അതല്ല. എൻ്റെ ഉദ്ദേശം എന്ന് പറയുന്നത് എല്ലാ ആൾക്കാർക്കും ഇതിനെക്കുറിച്ച് അറിയണം. അപ്പം ആ ഒരു അറിവ് പകരാൻ വേണ്ടിയാണ് ഞാൻ ചെയ്തത്. വണ്ടികൾ ബാൻ ചെയ്യത്തില്ല, ഒന്ന്. രണ്ടാമത്തെ, നിങ്ങളുടെ വണ്ടി നിങ്ങളുടെ വീട്ടിൽ നിന്ന് എടുത്ത് കൊണ്ടുപോയി സ്ക്രാപ്പ് ചെയ്യത്തില്ല. മൂന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങൾക്ക് ആ വണ്ടി റോട്ടിൽ ഓടിക്കാൻ പറ്റില്ല എന്നൊരു നിയമം വരത്തില്ല. അതുകൊണ്ട് ഇപ്പോൾ March 31 വരെ പഴയ ടാക്സ് മുടങ്ങിയ, ടെസ്റ്റ് മുടങ്ങിയ വണ്ടികൾക്ക് ഫൈൻ വലുതായിട്ടില്ലാതെ, അതായത് 1 മാസം 200 രൂപ ഫൈൻ വരാതെ ഒരു കോമ്പൗണ്ടിങ് ഫൈനിൽ വണ്ടി റീടെസ്റ്റ് ചെയ്തെടുക്കാം. March 31 വരെ അതുള്ളൂ. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് അത് ചെയ്യുക. അടുത്ത 5 വർഷത്തേക്ക് നമുക്ക് ടെൻഷനില്ല. 5 വർഷം കഴിയുമ്പോൾ നമുക്ക് നോക്കാം. മനുഷ്യൻ്റെ കാര്യമാണ്, അടുത്ത മണിക്കൂർ എന്ത് സംഭവിക്കുമെന്ന് അറിയത്തില്ല. ഞാൻ ചിലപ്പോൾ ഈ വീഡിയോ റെക്കോർഡ് ചെയ്ത് കഴിയുമ്പോൾ ചിലപ്പോൾ കുഴഞ്ഞു വീഴാം, മരിച്ചു പോവാം. അപ്പം അടുത്ത നിമിഷം എന്താണെന്ന് അറിയാവൂല. അതുകൊണ്ട് 5 വർഷത്തേക്ക് നിങ്ങൾ ഈ പറഞ്ഞ വണ്ടികളെല്ലാം റീടെസ്റ്റ് ചെയ്ത് വയ്ക്കുക. വിഷമിക്കരുത്. നിങ്ങൾ വാങ്ങിച്ച വണ്ടി നിങ്ങൾ ഇൻവെസ്റ്റ്മെൻറ്റാണെങ്കിലും നിങ്ങൾ ആസ്വദിക്കാനാണെങ്കിലും രണ്ടിനും ഒരു കോട്ടവും വരത്തില്ല. ആസ്വദിക്കാനാണെങ്കിൽ നിങ്ങൾക്ക് പേപ്പറെല്ലാം കറക്റ്റാണ്, വണ്ടി നല്ല രീതിയിൽ ആസ്വദിക്കാം. ആരും നിങ്ങളെ നിർത്തിയിട്ട് ഇതെന്താ ഇങ്ങനെ, ഇതെന്താ അങ്ങനെ ചോദിക്കത്തില്ല, ഒന്ന്. രണ്ടാമത്തെ കാര്യം, നിങ്ങൾ ഒരു ഇൻവെസ്റ്റ്മെൻറ്റിൻ്റെ കാര്യത്തിനാണ് ഈ വണ്ടി വാങ്ങിച്ചേക്കുന്നതെങ്കിൽ, ഈ വണ്ടി എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഒരു മാസം അല്ലെങ്കിൽ 1.5 മാസം കഴിയുമ്പോൾ ഈ ആൾക്കാരെ പേടിയൊക്കെ മാറുമ്പോൾ പഴയ രീതി വിറ്റു തുടങ്ങും. കഴിഞ്ഞ വർഷം, അതിൻ്റെ മുന്നേത്തെ വർഷം 20-25,000 രൂപയ്ക്ക് കിട്ടുന്ന RX 100 ഇന്ന് 1 ലക്ഷം രൂപയ്ക്കാണ് കിട്ടുന്നത്. അതുകൊണ്ട് പേടിക്കേണ്ട കാര്യമൊന്നുമില്ല, സാധനങ്ങളെല്ലാം ഭദ്രമാണ്. ഒരുപാട് ആൾക്കാർ ഇതിനകത്ത് ഇൻവോൾവ് ആണ്, അവരുടെ ജീവിത മാർഗം ഇതാണ്. അതുകൊണ്ട് നിങ്ങൾ ഒരു ഭീതി പരത്താതെ, നിങ്ങളെ കൊണ്ട് പറ്റുമെങ്കിൽ ഇതുപോലത്തെ ഒരു വീഡിയോ ആൾക്കാർക്ക് ഷെയർ ചെയ്തിട്ട് പറയുക, ചേട്ടാ അല്ലെ കൂട്ടുകാരാ, ഈ ഒരു സാധനം നമ്മളുടെ വണ്ടികളെ ബാധിക്കില്ല,
കാരണം ഈ ഒരു സാധനം ഞാൻ ഒരുപാട് റിസർച്ച് ചെയ്തിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോയിലേക്ക് എത്തിയത്. ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് നിങ്ങളുടെ അടുത്ത് ഈ കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തന്നത് നമ്മളുടെ നാടിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥയും കൂടെ മനസ്സിലാക്കാൻ. അപ്പം എന്തായാലും എനിക്ക് തോന്നുന്നു ഇനി ഇങ്ങനത്തെ ഒന്നും മണ്ടത്തരങ്ങൾ അവർ ചെയ്യത്തില്ല. ഇപ്പോൾ ഒന്നി പിഴച്ചാൽ മൂന്നെന്നാണ് പറയുന്നത്, പക്ഷേ അവർ ഒന്നി പിഴച്ചിട്ട് നാലിലോട്ടാണ് വന്നേക്കുന്നത്. അപ്പോൾ നമ്മൾ എല്ലാവരും നമുക്ക് പ്രാർത്ഥിക്കാം ഇനി ഒരു പ്രശ്നം വരത്തില്ല എന്ന്. അപ്പം വീഡിയോ കണ്ടതിൽ വളരെ സന്തോഷമുണ്ട്. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിൻ്റെ ഇംഗ്ലീഷ് വേർഷൻ അടുത്ത് തന്നെ വരുന്നുണ്ട്.